സർവശക്തനെ അങ്ങേ ആരാധിക്കുന്നു, ദൈവപിതാവേ അങ്ങേ ആരാധിക്കുന്നു. സർവശക്തനെ അങ്ങേ ആരാധിക്കുന്നു, ദൈവപിതാവേ അങ്ങേ ആരാധിക്കുന്നു. മഹോന്നതനെ അങ്ങേ ആരാധിക്കുന്നു, അത്യുന്നതനെ അങ്ങേ ആരാധിക്കുന്നു. മഹോന്നതനെ അങ്ങേ ആരാധിക്കുന്നു, അത്യുന്നതനെ അങ്ങേ ആരാധിക്കുന്നു. ആരാധന ആരാധന, പുതിയ ആരാധന ആരാധന, ആരാധന ആരാധന, പുതിയ ആരാധന ആരാധന. യേശുനാഥനെ അങ്ങേ ആരാധിക്കുന്നു, പരിശുദ്ധനെ അങ്ങേ ആരാധിക്കുന്നു. യേശുനാഥനെ അങ്ങേ ആരാധിക്കുന്നു, പരിശുദ്ധനെ അങ്ങേ ആരാധിക്കുന്നു. ഉയർത്തവനെ അങ്ങേ ആരാധിക്കുന്നു, മിശിഹായെ അങ്ങേ ആരാധിക്കുന്നു. ഉയർത്തവനെ അങ്ങേ ആരാധിക്കുന്നു, മിശിഹായെ അങ്ങേ ആരാധിക്കുന്നു. ആരാധന ആരാധന, പുതിയ ആരാധന ആരാധന, ആരാധന ആരാധന, പുതിയ ആരാധന ആരാധന. ആരാധന ആരാധന, ആരാധന ആരാധന, ആരാധന ആരാധന, ആരാധന ആരാധന. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തെ മുഴുവനായും ഈ പ്രഭാതത്തിൽ ഈ ദിവ്യസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് ഇവിടെ ആയിരിക്കുന്ന രക്ഷകനായ യേശു. നമ്മുടെ ജീവിതം ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നതായെങ്കിലും അവിടുത്തെ സൗഖ്യവും സമാധാനവും ഈ നിമിഷം കടന്നു വരുന്നു. പലവിധത്തിലുള്ള ജീവിത ക്ലേശങ്ങളിലാണ് നാം. ദൈവത്തോടൊപ്പമായിരിക്കേണ്ട നാം പലപ്പോഴും അവിടുത്തെ ഹിതമനുസരിച്ചല്ല ജീവിക്കുന്നത്. അവിടെ നിന്നും അകന്ന് നാം ജീവിക്കുന്നു. പലവിധത്തിലുള്ള പാപാവസ്ഥകളിലും പലവിധത്തിലുള്ള ലൗകിക ക്ലേശങ്ങളിലും ആത്മീയവും ലൗകികവുമായി നാം പല രീതിയിൽ ക്ലേശിക്കുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ പല പ്രലോഭനങ്ങളും തിന്മകളും നമ്മുടെ ആത്മാവിനെ ഞെരുക്കുന്നുണ്ട്. ഇവിടെ ഈ സന്നിധിയിലാണ് നമുക്ക് മോചനവും രക്ഷയും സ്വീകരിക്കാനാവുക. ക്രിസ്തുവിലൂടെ മാത്രമാണ് നാം വിമോചിതരാവുക. നമ്മുടെ ഈ ലോകത്തിലെ എല്ലാ ക്ലേശങ്ങളും ദുരിതങ്ങളും ഏറ്റെടുക്കുന്ന ഈ ദിവ്യനാഥൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഈ നിമിഷം അങ്ങ് നിറയണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഞങ്ങളെ തളർത്തുന്ന സാഹചര്യങ്ങളിൽ, ഞങ്ങളെ വലയ്ക്കുന്ന ദുരിതങ്ങളിൽ നിന്നും അങ്ങ് ഞങ്ങളെ കരകയറ്റണമേ എന്ന് അപേക്ഷിക്കാം. ഓ ദൈവമേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം.
നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്വാസം, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷ. കർത്താവേ, ജീവിതത്തിൽ ഞങ്ങൾ പ്രത്യാശയില്ലാതായി മാറുമ്പോൾ, ഞങ്ങൾ ആരിലും അഭയമില്ലാതെ ഉലയുമ്പോൾ ഞങ്ങൾ കാണുന്നു നിന്റെ കുരിശിലെ സ്നേഹം. ഞങ്ങൾക്കായി പാടുപീഡകളേറ്റ നിന്റെ കരുണയുടെ മുഖം, നിന്റെ സ്നേഹത്തിൻ്റെ കുരിശിലെ സാന്നിധ്യം ഞങ്ങൾ അറിയുന്നു. കർത്താവേ, ഈശോയെ, ഞങ്ങളിതാ ആ കുരിശിൽ നിന്നൊഴുകുന്ന തിരിച്ചോര തുള്ളികൾ, അതിൽ മാത്രം അഭയം കാണുന്നു. ആ രക്തത്തുള്ളികൾക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാനാവുകയുള്ളൂ എന്ന തിരിച്ചറിവോടുകൂടി ഇതാ ഈ സന്നിധിയിൽ നിൽക്കുന്നു. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. ദാഹത്തോടെ തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. കർത്താവേ, ഞങ്ങൾ പല വിധത്തിൽ വീണു പോയവരാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ തകർന്നു പോയവരാണ്. ജീവിതഭാരങ്ങളും ക്ലേശങ്ങളും നിമിത്തം ഓരോ നിമിഷവും തകർന്നടിയുന്നു. അവിടെയൊക്കെ ഞങ്ങളെ പിടിച്ചുയർത്തുന്നത് നിന്റെ കരമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ പാപം മൂലമുള്ള വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ, നിന്നിൽ നിന്ന് അകലുമ്പോൾ ഞങ്ങളെ കഴുകുന്നത് ആ തിരുരക്തമാണ്. ഞങ്ങൾക്ക് രക്ഷയാകുന്നത് കാൽവരിയിലെ ആ തിരിച്ചോര തുള്ളികളാണെന്ന് തിരിച്ചറിയുന്നു. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോര തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോര തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബം ഓരോ ദിവസം കഴിയുന്തോറും അങ്ങയിൽ നിന്നും അകന്നു പോകുന്ന സാഹചര്യങ്ങളിലാണ്. പ്രാർത്ഥനയില്ലാതെ, പലതരത്തിൽ ഐക്യമില്ലാതെ, സ്നേഹമില്ലാതെ ബന്ധങ്ങൾ ചിതറിപ്പോകുന്ന സാഹചര്യങ്ങൾ. കർത്താവേ, ഞങ്ങളുടെ ജീവിത പങ്കാളി, മക്കൾ, അവർ വഴിതെറ്റിപ്പോകുന്ന സാഹചര്യങ്ങൾ, അവിടെയൊക്കെ നിന്റെ കരുണ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിന്നിൽ മാത്രം ഞങ്ങൾ അഭയം കൊള്ളുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനായും നിന്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഒരുക്കി കാത്തുകൊള്ളണമേ, കഴുകണമേ, രക്ഷിക്കണമേ. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോര തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. ഇതാ നമുക്ക് വേണ്ടി കാൽവരിയിൽ പീഡകളേക്കുന്ന നാഥനെ നമുക്ക് കണ്ണുകളിൽ കാണാം. ഉൾക്കണ്ണുകൾ തുറന്നുകൊണ്ട് അവിടുന്ന് ഇതാ കുരിശും വഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി കാൽവരി കയറുകയാണ്. അവിടുത്തെ മുട്ടുകൾ പൊട്ടിയൊലിക്കുന്നു, ചോരയാൽ വാർന്നു അവിടുന്ന് നിലവിളിക്കുന്നു. ചുറ്റും നോക്കുന്നു, ആരെങ്കിലും എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ടോ? ആരെങ്കിലും എൻ്റെ നേർ നോക്കുന്നുണ്ടോ? ഇതാ ഒരു വെറോനിക്കയെ പോലെ, ഒരു ശിമയോനെ പോലെ പോകുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അവിടുത്തെ സന്നിധിയിലേക്ക് ഓടിയെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അവിടുത്തെ തിരുമുഖം തുടയ്ക്കുവാൻ, ആ കുരിശൊന്ന് താങ്ങുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
അവിടുത്തെ സന്നിധിയിൽ നമുക്ക് നോക്കാം. രക്തം പുരണ്ട ആ മുഖത്തിലേക്ക് നമുക്ക് നോക്കാം. ആർക്കു വേണ്ടി? നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി കർത്താവിതാ കുരിശുമരം ഏറ്റ് കാൽവരി കയറി. യേശുവേ എന്നേശുവേ നീ മാത്രമേ സഹായം. യേശുവേ എന്നേശുവേ നീ മാത്രമേ സഹായം. മറ്റൊരുവനിലും നമുക്ക് രക്ഷയില്ല. മറ്റാർക്കും നമ്മെ ബലപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഒരേ ഒരു രക്ഷകന് മാത്രമേ നമ്മെ കരകയറ്റുവാനാവുകയുള്ളൂ എന്ന പ്രത്യാശയോടെ ക്രൂശിലെ സ്നേഹത്തെ കണ്ടുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് നമുക്ക് യാചിക്കാം. യേശുവേ എന്നേശുവേ നീ മാത്രമേ സഹായം. യേശുവേ എന്നേശുവേ നീ മാത്രമേ സഹായം. രോഗങ്ങളാൽ ക്ലേശിക്കുന്നവർക്ക് മുമ്പിൽ അവിടുന്ന് ഇപ്രകാരം അരുൾ ചെയ്യുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നാം കാണുന്ന ഈ വാക്കുകൾ രോഗികളെ ശക്തിപ്പെടുത്തുന്നു. കർത്താവേ, മരുന്നോ ലേപനമോ ഔഷധമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. മരുന്നുകളിലും ചികിത്സകളിലും ആശ്രയിച്ച് മാത്രം മുന്നോട്ട് പോകുന്ന പലരും നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി നമ്മെ സൗഖ്യമാക്കുന്ന ആ ദൈവത്തിൻ്റെ കരം നമുക്ക് കാണാം. അസാധ്യമായി ഒന്നുമില്ലാത്തവൻ, എല്ലാം സാധ്യമാകുന്നവൻ, ആ തിരുസന്നിധിയിൽ നിന്റെ രോഗഭാരം ഇറക്കി വയ്ക്കുവിൻ. അവിടുന്ന് നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണ്, നിന്നെ രക്ഷിക്കുന്ന ദൈവമാണ്. യേശുവേ എന്നേശുവേ നീ മാത്രമേ സഹായം. യേശുവേ എന്നേശുവേ നീ മാത്രമേ സഹായം. അവിടുന്ന് നിന്റെ കണ്ണുനീർ കണങ്ങൾ കാണുന്നു. നിന്റെ വേദനകൾ അവിടുന്ന് മനസ്സിലാക്കുന്നു. കർത്താവ് നിന്റെ കഷ്ടതയും ക്ലേശവും കണ്ട് നിന്നിൽ അലിവ് തോന്നുന്നവനാണ്. നിന്റെ സഹനങ്ങൾക്ക് മുമ്പിൽ മറഞ്ഞിരിക്കുന്ന ദൈവമല്ല. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പം തന്നാലും ക്ലേശത്തിൻ്റെ ജലമായിരുന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 30:17 നാം കാണുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തും. വീണ്ടും ആരോഗ്യം നൽകുന്നവനാണ്, പഴയതെല്ലാം മറന്ന് നിന്നെ സ്വീകരിക്കുന്നവനാണ്. നീ പാപത്തിലായിരുന്നാലും നീ മറന്നുപോയിലും നിന്നെ തേടി വരുന്ന നിന്റെ ദൈവത്തിൻ്റെ മുഖം കാണുക. ക്രൂശിലെ സ്നേഹം. ഒരു നിമിഷം ആ സന്നിധിയിൽ അവിടുത്തെ മഹത്വപ്പെടുത്തി ശക്തമായി സ്തുതികൾ ഉയർത്താം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. കർത്താവേ സ്തുതി, ആരാധന. യേശുവേ ഞങ്ങളുടെ ഹൃദയങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളിതാ ജീവിതത്തിൽ തളരുന്നു, ഞങ്ങളിതാ അങ്ങയുടെ മുമ്പിൽ വീണു പോകുന്നു. ഈശോനാഥ ഞങ്ങളെ ബലപ്പെടുത്തണമേ,
ഈ ലോകം ഞങ്ങളെ കീഴ്പ്പെടുത്തുവാൻ ഒരിക്കലും അനുവദിക്കരുതേ. ഈശോയെ രക്ഷിക്കണമേ. ലോകവും പാപവും ദുരിതവും ഈ ലോകത്തിലെ ക്ലേശവും ഞങ്ങളെ തകർത്താൻ ഒരിക്കലും അനുവദിക്കരുതേ. നിന്നിൽ രക്ഷ കണ്ടെത്തുന്നു, നിന്നിൽ സൗഖ്യം കണ്ടെത്തുന്നു. കർത്താവേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, അങ്ങ് സൗഖ്യം തരണമേ. എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ ഏവരെയും മോചിപ്പിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഈശോയെ, ഈ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ തൊട്ട് സൗഖ്യം നൽകണമേ. ക്രൂശിലെ തിരുരക്തത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഇവിടെ ആയിരിക്കുന്ന ഏവരുടെയും എല്ലാ വിധത്തിലുള്ള ക്ലേശങ്ങളും ദുരിതങ്ങളും നീ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ അപേക്ഷകളും യാചനകളും സ്വീകരിക്കണമേ. കർത്താവേ, സ്വർഗ്ഗസ്ഥനായ പിതാവേ, നിന്റെ കാരുണ്യം അങ്ങയുടെ കാരുണ്യ പുത്രനിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. അലിവേറുന്ന സ്നേഹമേ, കരുണാമയനേ, യേശുവേ, ദാവീദിന്റെ പുത്രനായ യേശുവേ, ഞങ്ങളിൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതം ഇതാ മുങ്ങിത്താഴുന്നു, പാപത്തിൽ, രോഗത്തിൽ, ക്ലേശങ്ങളിൽ തകർന്നു പോകുന്നു. ഞങ്ങളെ രക്ഷിക്കുവാൻ, ഞങ്ങൾക്ക് വിടുതൽ നൽകുവാൻ നീ കടന്നു വരണമേ. നിന്റെ കരം ഉയർത്തണമേ, ആശ്വാസത്തിന്റെ കരം, തിരുമുറിവുകളുള്ള കരം. ആ കരത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈ ജനത്തെ നീ കാണണമേ, ഈ ജനത്തിന്റെ കണ്ണുനീർ കണങ്ങൾ നീ സ്വീകരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ, യേശുവേ, സർവശക്തനായ ദൈവമേ, സർവമഹിമയ്ക്കും യോഗ്യനായവനെ, അത്യുന്നതനായ തമ്പുരാനെ, എത്ര സ്തുതിച്ചാലും മതിയാകാതെ ഞങ്ങളിതാ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നു. എത്ര വന്ദിച്ചാലും കർത്താവേ, അങ്ങ് ചൊല്ലിയ എല്ലാ ദാനങ്ങൾക്കും നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ലല്ലോ. ഈശോയെ, ആരാധന. അവർണ്ണനീയമായ ഈ സാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ ദിവസം ഞങ്ങൾക്ക് പുതിയതാക്കി തീർക്കണമേ, പുതിയൊരു ജന്മം നൽകണമേ. കർത്താവേ, കഴിഞ്ഞതെല്ലാം മറക്കുവാൻ, പുതിയതായി ജീവിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. എല്ലാ വേദനകളും ദുഃഖങ്ങളും ഭാരങ്ങളും നീ തൊട്ട് സുഖപ്പെടുത്തണമേ. ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എല്ലാ രോഗങ്ങളുടെയും മേൽ നിന്റെ സ്നേഹം നിറയ്ക്കണമേ. ഈശോയെ, എല്ലാ പ്രിയ തകർച്ചകളുടെയും മേൽ നിന്റെ കരുണ ഇരിക്കണമേ. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ സ്വരവും ഞങ്ങളുടെ സർവശക്തിയും നിന്റെ സ്തുതിക്കുവാൻ ബലപ്പെടട്ടെ, നിന്റെ നാമത്തെ വാഴ്ത്തുവാൻ ബലപ്പെടട്ടെ, ശക്തിപ്പെടട്ടെ. ആരാധന, ആരാധന. ദിവ്യകാരുണ്യമേ, അങ്ങേക്കാൾ വലിയ ശക്തി ഈ പ്രപഞ്ചത്തിലില്ലല്ലോ. നിന്നേക്കാൾ മഹിമയും സ്നേഹവും നൽകുന്ന ഒരു ദൈവമില്ലല്ലോ. കാൽവരി ക്രൂശിലെ സ്നേഹമേ, ക്രൂശിൽ മരണം വരിച്ച് ഞങ്ങളെ രക്ഷിച്ച ദൈവമേ, നിന്റെ തിരുച്ചോരത്തുള്ളികൾ ഞങ്ങളെ മുഴുവൻ ഈ നിമിഷം കഴുകട്ടെ. ഞങ്ങളുടെ ശിരസ് മുതൽ പാദം വരെ കഴുകി ശുദ്ധീകരിക്കട്ടെ. നൈർമല്യവും നിഷ്കളങ്കതയും ഞങ്ങൾക്ക് തിരികെ നൽകണമേ. വിശുദ്ധി ഞങ്ങൾക്ക് തിരികെ നൽകണമേ. രക്ഷിക്കുവാൻ വന്നവനെ കർത്താവേ, ഞങ്ങളെ പുതുജന്മം നൽകി അനുഗ്രഹിക്കണമേ. പുതിയ സൃഷ്ടികളാക്കി മാറ്റണമേ. ഇനിമേൽ ഞങ്ങൾ ഈ ലോകത്തിൻ്റെതല്ല, നിന്റേതായി ജീവിക്കുവാൻ, നിന്റേതായി മാത്രം മാറുവാൻ ഞങ്ങൾ കൃപ നൽകണമേ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി നമുക്ക് അവിടുത്തെ വിളിച്ചപേക്ഷിക്കാം. യേശുവേ, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, സൗഖ്യദായക, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിൽ നൽകുന്നു. യേശുവേ, യേശുവേ, നീ മാത്രമേ സഹായം. യേശുവേ, യേശുവേ, നീ മാത്രമേ സഹായം. ഒരു നിമിഷം നമുക്ക് അവിടുത്തെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ അഭിഷേകം നിറയുന്ന ഈ ഗാനം നമുക്ക് പാടാം. കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടുന്നവർക്ക് ജീവിതത്തിൽ വലിയ അനുഗ്രഹവും വലിയ ദൈവിക വെളിച്ചവും കാണുവാൻ സാധിക്കും. ആത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ നാം സ്വതന്ത്രരായി മാറും.
ഈ നിമിഷം സ്തുതിച്ച് പാടി പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഈ ഗാനം നമുക്ക് സർവശക്തിയോടെ സർവമഹത്വവും ദൈവത്തിന് നൽകിക്കൊണ്ട് നമുക്ക് സ്തുതിച്ച് പാടാം. കരങ്ങളടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി ദാഹിച്ചുകൊണ്ട് എൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. എല്ലാ മലിനകളും നീക്കണമേ, എല്ലാ തളർച്ചകളും നീക്കണമേ, ബലപ്പെടുത്തണമേ. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ പുത്തൻ ഉണർവുള്ളവരാക്കണമേ. എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും അങ്ങ് ചിതറിക്കണമേ. ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതന്നഭിഷേകമായി എന്നിൽ പടരണമേ. ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതന്നഭിഷേകമായി എന്നിൽ പടരണമേ. പാപമില്ല കാമ്പലാക്കണമേ, കൃപയായി ജ്വലിപ്പിക്കണേ. പാപമില്ല കാമ്പലാക്കണമേ, കൃപയായി ജ്വലിപ്പിക്കണേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, നീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ. പുത്തുനിറവ് നൽകുന്ന ആത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിന്റെ ആത്മാവിന്റെ ചൈതന്യത്താൽ കർത്താവേ നിറയ്ക്കണമേ. ഓരോ പ്രവൃത്തിയിലും നിന്റെ ആത്മാവ് നിറഞ്ഞു ഒഴുകുവാൻ, ആ അഭിഷേകം ഞങ്ങൾ അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് ഇന്നേ ദിവസവും ജീവിതം മുഴുവനും അനുഗ്രഹിച്ച് നൽകണമേ. ആത്മാവിന്റെ ശക്തിയാൽ എല്ലാ തിന്മകളും ദൂരെ പോകട്ടെ. ഇസ്രായേലിൻ പ്രകാശമേ, അഗ്നിയായൊലിക്കണമേ. പരിശുദ്ധാത്മാവേ പുതുജാലയായി മാറണമേ. ഇസ്രായേലിൻ പ്രകാശമേ, അഗ്നിയായൊലിക്കണമേ. പരിശുദ്ധാത്മാവേ പുതുജാലയായി മാറണമേ. എന്നിൽ കത്തി പടരണമേ, ഉള്ളുകളെല്ലാം തിരിച്ചിടട്ടെ. വൃത്തിൽ വന്നു വസിച്ചിടണേ, വൃത്തിൽ വന്നു വസിച്ചിടണേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, നീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, നീ കാറ്റായി വീശണമേ. രോഗങ്ങളും ക്ഷീണങ്ങളും മാറ്റുന്ന ആത്മാവേ, എല്ലാ ദുരിതങ്ങളിലും ശക്തി നൽകുന്ന ആത്മാവേ, പരിശുദ്ധാത്മാവേ നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെ മേലും ജീവിതം മുഴുവനും കുടുംബങ്ങളിലെല്ലാം നിന്റെ ആത്മാവിന്റെ ചൈതന്യം ഈ നിമിഷം നിറയട്ടെ. അങ്ങിൽ നിന്നും അകന്നിരിക്കുന്ന ഏവരുടെയും മേൽ, എല്ലാ മക്കളുടെയും മേൽ ആത്മാവ് തിരിച്ചു വരുവാൻ പ്രേരണ നൽകട്ടെ, വിശുദ്ധി നൽകട്ടെ, ശക്തി നൽകട്ടെ, കത്തി ചൊലിക്കട്ടെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ബലപ്പെടുത്തട്ടെ. ശ്രീഹരിൽ നിറഞ്ഞ ആത്മാവേ എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ പുതുജാലയായി മാറണമേ. ശ്രീഹരിൽ നിറഞ്ഞ ആത്മാവേ എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ പുതുജാലയായി മാറണമേ.
ആത്മീയജ്ഞാനം ചെയ്യണമേ, പുതുസൃഷ്ടിയായി എന്നെ മാറ്റണമേ, സാക്ഷിയായി ഉയർത്തണമേ, സാക്ഷിയായി ഉയർത്തണമേ. ഓ അഭിഷേകമേ, ഓ അഭിഷേകമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ. ഓ അഭിഷേകമേ, ഓ അഭിഷേകമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ഭരിക്കുന്ന എല്ലാ ദുരാത്മാക്കളെയും മദ്യപാനത്തിന്റെയും ദുശ്ശീലങ്ങളുടെയും ആസക്തികളുടെയും ചിന്തകളുള്ള എല്ലാവരെയും തടവേറ്റണമേ. യേശുവേ, അകന്നടിയുന്ന കുടുംബങ്ങളെ, തടസ്സങ്ങളുടെ എല്ലാ സാഹസങ്ങളെയും ദൂരെ അകറ്റണമേ. ആത്മാവ് വർഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ രക്ഷകനും കടന്നു വരണമേ. ഞങ്ങൾക്ക് അല്ലാതെ മറ്റൊരാശയവും ശക്തിയുമില്ല എന്നോടെ മാത്രമാണ് രാജാവായി വാഴണമേ. ഹല്ലേലൂയ. യേശുവേ രക്ഷാദായക, നിന്റെ സന്നിധി വരുന്നു, എന്റെ പാപഭാരവുമാ വല്ലഭ രക്ഷയേ. ഒരുമിച്ച് പാടാം. യേശുവേ രക്ഷാദായക, നിന്റെ സന്നിധി വരുന്നു, എന്റെ പാപഭാരവുമായി ദുർലഭാ രക്ഷയേ. ദുർലഭാ അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാൻ നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. ദൈവമേ, നീ ക്ഷമിക്ക, നിൻ ജനത്തോട്
നാഥ കോപമ നോക്കിയിടല്ലേ എന്നെന്നും ഞങ്ങളെ നീ ദൈവമേ നീ ക്ഷമിക്ക നിൻ ജനത്തോട് നാഥ കോപമ നോക്കിയിടല്ലേ എന്നെന്നും ഞങ്ങളെ നീ ദൈവമേ നീ ക്ഷമിക്ക നിൻ ജനത്തോട് നാഥ കോപമ നോക്കിയിടല്ലേ എന്നെന്നും ഞങ്ങളെ നീ വണങ്ങുക താത്താങ്ങം വീണുന ഇത്തം മഹത്താമി ഭൂതാശയേ മൗര്യനിയമത്തു കർമ്മങ്ങൾ വന്നല്ല പൂർവികം സാദരം മാറി നിൽക്കും ഇന്ദ്രിയങ്ങൾക്കിടും പോരായ്മയൊക്കെ തീർക്കുക വിശ്വാസ ദൈവദീപ്തി ദൈവ പിതാവിന് കന്യകജാതൻ സ്തോത്രമുണ്ടാകണം എന്നുമെന്നും പാവനാത്മാവിന് ഔവീതം നിസ്തോലും സ്തോത്രമുണ്ടാകണം നിത്യകാലം ശക്തിയുമാർന്നെന്ന് വാഴുക ത്രിത്വൈക ദൈവമാവേ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായ ഈ കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അങ്ങയുടെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അങ്ങയുടെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. വിരിയൂ പ്രഭാതമേ, തെളിയൂ പ്രകാശമേ, യേശുവേ മിശിഹായേ ദിവ്യമാം വെളിച്ചമേ. വിരിയൂ പ്രഭാതമേ, തെളിയൂ പ്രകാശമേ, യേശുവേ മിശിഹായേ ദിവ്യമാം വെളിച്ചമേ. പാപമാമിരുൾ മാറ്റാൻ പുണ്യദീപമായി വരൂ. പാപമാമിരുൾ മാറ്റാൻ പുണ്യദീപമായി വരൂ. മാമക മനസ്സിലെ കോവിലിന്നകതാരിൽ, മാമക മനസ്സിലെ കോവിലിന്നകതാരിൽ വിരിയൂ പ്രഭാതമേ, തെളിയൂ പ്രകാശമേ, യേശുവേ മിശിഹായേ ദിവ്യമാം വെളിച്ചമേ. ഹിതം ചെയ്ത മോഹനമോശം പുൽക, പാവകഹിതം ചെയ്ത മോഹനമോശം പുൽക, അജ്ഞത നീക്കി ദിവ്യ ജ്ഞാനിയാക്കിടുവെന്നെ, അജ്ഞത നീക്കി ദിവ്യ ജ്ഞാനിയാക്കിടുവെന്നെ. വിരിയൂ പ്രഭാതമേ, തെളിയൂ പ്രകാശമേ, യേശുവേ മിശിഹായേ ദിവ്യമാം വെളിച്ചമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ അങ്ങേ ആത്മാവോടും കൂടെ. ഈ തിരുവലിയിൽ പ്രത്യേകമായിട്ടും ലൂയിസ് പാപ്പച്ചൻ, തങ്കമ്മ പാപ്പച്ചൻ എന്നിവരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞവരെയും, ഇന്നത്തെ സുവിശേഷത്തിലൂടെ കർത്താവ് സഹനത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ചും ക്രൂശുമരണത്തെക്കുറിച്ചും അവിടുന്ന് പ്രവചനം നടത്തുമ്പോൾ സെബദി പുത്രന്മാരുടെ അമ്മ വന്ന് ചോദിക്കുന്നത്, തൻ്റെ പുത്രന്മാർ തൻ്റെ രാജ്യത്തിൽ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കുവാൻ അവസരം, ഇടം നൽകണമേ, ഭാഗ്യം നൽകണമേ എന്ന ചോദ്യമാണ്. ഇതുപോലെ തന്നെ മറ്റൊരിടത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, യേശു തൻ്റെ പീഡാസഹനത്തെയും ക്രൂശുമരണത്തെയും കുറിച്ച് പറയുമ്പോൾ പത്രോസ് വന്ന് പറയുന്നു, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന്. ഇവയൊക്കെ ലൗകികമായ നമ്മുടെ ചിന്തകളെയാണ് കാണിക്കുന്നത്. സഹനവും കുരിശും ഏറ്റെടുക്കുവാൻ കഴിവില്ലാത്ത വെറും മനുഷ്യരായ നമ്മുടെ ചിന്താഗതിയെയാണ് കാണിക്കുന്നത്. നമ്മുടെ ചിന്ത ദൈവികമായി മാറണം. സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ക്രൂശുകളും സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരാണ് യഥാർത്ഥ ക്രിസ്തുവിൻ്റെ സാക്ഷികൾ എന്ന് പറയുന്നത്. സഹനങ്ങൾ കാണുമ്പോൾ ഓടിപ്പോകുന്നവരായിരിക്കരുത്. പല വിശുദ്ധരുടെയും ജീവിതത്തിൽ അവർ വിശുദ്ധരാകുവാനായിട്ടുള്ള ഒന്നാമത്തെ കാരണം അവർ സഹനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു എന്ന് മാത്രമല്ല, അവർ സഹനങ്ങളെ ചോദിച്ചു വാങ്ങിച്ചു. കർത്താവെ, അങ്ങയുടെ കുരിശു താങ്ങുവാനുള്ള ഭാഗ്യം എനിക്ക് കൂടി നൽകണമേ എന്ന് ചോദിക്കുവാനുള്ള ചങ്കൂറ്റവും ധൈര്യവും നമുക്കുണ്ടോ? അതോ നമ്മുടെ ജീവിതത്തിലെ കുരിശുകൾ കാണുമ്പോൾ, കർത്താവെ, ഇവയൊന്നും എനിക്ക് താങ്ങാനാവുകയില്ല, എനിക്കിതൊന്നും വേണ്ട, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം നൽകണമേ എന്ന പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂവെങ്കിൽ നാം ക്രൈസ്തവ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണ്. സഹനങ്ങളെ ഏറ്റുവാങ്ങുവാൻ, കാരണം സഹനത്തിലൂടെ മാത്രമേ നാം മഹത്വപ്പെടുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ മഹത്വം നമുക്ക് കാണുവാനായിട്ട്, രുചിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. കർത്താവ് കഷ്ടതയുടെ അപ്പം തന്നാലും ക്ലേശത്തിൻ്റെ ജലം തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. അതുകൊണ്ട് സഹനങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകുമ്പോൾ ഭയപ്പെടുകയോ നഷ്ടവൈരാവുകയോ ചെയ്യേണ്ട. അവയെല്ലാം ദൈവം നിനക്ക് നല്ലതിനായി മാറ്റും. നിന്റെ ജീവിതത്തിൽ നന്മ കൊണ്ടുവരുവാൻ, അനുഗ്രഹിക്കുവാൻ കർത്താവിന് തക്ക സമയത്ത് നിന്നെ ഉയർത്തുവാനായിട്ട് സാധിക്കും. അവിടുത്തെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ. തക്ക സമയത്ത് അവിടെ നിന്നെ ഉയർത്തിക്കൊള്ളും. ജീവിതത്തിലെ ക്ലേശങ്ങൾ കണ്ട് ഭയപ്പെടേണ്ട. ദുഃഖങ്ങൾ കണ്ടോ സഹനങ്ങൾ കണ്ടോ നാം നിരാശരാകേണ്ട. അവിടെ നമുക്കായി ഒരുക്കിയിരിക്കുന്ന വലിയ മഹത്വം അത് ദർശിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. അവിടെ നൽകുന്ന ആ വലിയ മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കുക. എങ്കിൽ ഇപ്പോഴത്തെ കഷ്ടതകൾ നിസ്സാരമായി നമുക്ക് അനുഭവപ്പെടും. ഈ തിരുവലിയിൽ ഈ ലോകത്തിലെ എല്ലാ ക്ലേശങ്ങളും ദുരിതങ്ങളും ധീരതയോടെ ഏറ്റെടുക്കുവാൻ, സഹനത്തെ ആശ്ലേഷിക്കുവാനുള്ള കൃപാവരത്തിനായി, കുരിശുകൾ സ്വീകരിക്കാനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിയോടും ഒരുക്കത്തോടും നമുക്ക് പങ്കുചേരാം. സഹോദരരെ, ഈ ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഓർത്ത് മനസ്തപിച്ച് ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ, നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ, നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു,
എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവേ ഞങ്ങളിൽ കനിയണമേ, കർത്താവേ ഞങ്ങളിൽ കനിയണമേ, ക്രിസ്തുവേ ഞങ്ങളിൽ കനിയണമേ, ക്രിസ്തുവേ ഞങ്ങളിൽ കനിയണമേ, കർത്താവേ ഞങ്ങളിൽ കനിയണമേ, കർത്താവേ ഞങ്ങളിൽ കനിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സൽപ്രവൃത്തികളിൽ നിരന്തര പരിശീലനം നൽകപ്പെട്ട അങ്ങേ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഇക്കാലയളവിലെ സഹായത്താൽ അങ്ങ് സമാശ്വസിപ്പിക്കുന്ന പോലെ ഉന്നതങ്ങളിലെ ദാനങ്ങളിലേക്ക് ദയാപൂർവം ഈ കുടുംബത്തെ നയിക്കുകയും ചെയ്യണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ജർമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നും. അക്കാലത്ത് ജനങ്ങൾ പറഞ്ഞു, വരുവിൻ, നമുക്ക് ജർമിയാക്കെതിരെ ഗൂഢാലോചന നടത്താം. എന്തെന്നാൽ പുരോഹിതനിൽ നിന്നും നിയമോപദേശവും ജ്ഞാനിയിൽ നിന്ന് ആലോചനയും പ്രവാചകനിൽ നിന്ന് പ്രവചനവും നശിച്ചു പോവുകയില്ല. വരുവിൻ, നമുക്ക് അവനെ നാവുകൊണ്ട് തകർക്കാം. അവൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും വേണ്ട. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ ശത്രുക്കൾ പറയുന്നത് ശ്രദ്ധിക്കണമേ. നന്മയ്ക്ക് പ്രതിഫലം തിന്മയോ? അവർ എൻ്റെ ജീവന് വേണ്ടി കുഴി കുഴിച്ചിരിക്കുന്നു. അവരെപ്പറ്റി നല്ലത് പറയുവാനും അങ്ങയുടെ കോപം അവരിൽ നിന്ന് അകറ്റുവാനും ഞാൻ അങ്ങയുടെ മുൻപിൽ നിന്ന് ഓർക്കണമേ. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്ന് എന്നെ രക്ഷിച്ചു. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. പലരും മന്ത്രിക്കുന്നത് ഞാൻ കേൾക്കുന്നു. ചുറ്റും ഭീഷണി തന്നെ. എനിക്കെതിരെ അവർ വന്നു ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു. എൻ്റെ ജീവൻ അപഹരിക്കാൻ അവർ ആലോചിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. അങ്ങയാണ് എൻ്റെ ദൈവവും. ഞാൻ പ്രഖ്യാപിക്കുന്നു, എൻ്റെ ഭാഗ്യതയും അങ്ങയുടെ കൈകളിലാണ്. ശത്രുക്കളുടെയും പീഡകരുടെയും കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. മഹത്വത്തിൻ രാജാവാ യേശു മഹേശ്വരന് സ്തുതിയും ബഹുമതിയും സ്തോത്രവും എന്നേക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. മഹത്വത്തിൻ രാജാവാ യേശു മഹേശ്വരന് സ്തുതിയും ബഹുമതിയും സ്തോത്രവും എന്നേക്കും. കർത്താവ് നിങ്ങളോട് കൂടെ, അങ്ങേ ആത്മാവോടും കൂടെ.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. അക്കാലത്ത് യേശു തൻ്റെ 12 പേരെ മാത്രം കൂട്ടിക്കൊണ്ട് ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വെച്ച് അരുൾ ചെയ്തു: ഇതാ, നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. എന്നാൽ 3-ാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും. അപ്പോൾ സെബദീ പുത്രന്മാരുടെ മാതാവ് തൻ്റെ പുത്രന്മാരോട് കൂടെ വന്ന് അവൻ്റെ മുമ്പിൽ യാചനാപൂർവ്വം പ്രണമിച്ചു. അവൻ അവളോട് ചോദിച്ചു: നിനക്ക് എന്താണ് വേണ്ടത്? അവൾ പറഞ്ഞു: നിന്റെ രാജ്യത്തിൽ എൻ്റെ ഈ 2 പുത്രന്മാരിൽ ഒരുവൻ നിന്റെ വലത്തുവശത്തും അപരൻ ഇടതുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. യേശു മറുപടി നൽകി: നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു: ഞങ്ങൾക്ക് കഴിയും. അവൻ അവരോട് പറഞ്ഞു: എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും. എന്നാൽ എൻ്റെ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, അതെൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ്. ഇതു കേട്ടപ്പോൾ ബാക്കി 10 പേർക്കും ആ 2 സഹോദരന്മാരോട് അമർഷം തോന്നി. എന്നാൽ യേശു അവരെ അടുത്തു വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: വിജാതീയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്ക് അറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. പാപങ്ങൾ നീക്കം ചെയ്യുന്നു. ഈശോയ്ക്കു നൽകാൻ എൻ കയ്യിലൊന്ന് മറ്റെന്ത് സമ്മാനമുണ്ട്? ഈശോയ്ക്കു നൽകാൻ എൻ കയ്യിലൊന്ന് മറ്റെന്ത് സമ്മാനമുണ്ട്? ഞാനിതാ നൽകുന്നു പൂർണ്ണമായി എന്നെയും എൻ സർവമോഹങ്ങളും. ഞാനിതാ നൽകുന്നു പൂർണ്ണമായി എന്നെയും എൻ സർവമോഹങ്ങളും. എന്നെയും എൻ സർവമോഹങ്ങളും ഈശോയ്ക്കു നൽകാൻ എൻ കയ്യിലൊന്ന് മറ്റെന്ത് സമ്മാനമുണ്ട്? സ്വന്തമാണെന്ന് കരുതിയതെല്ലാം നിനക്കായി മാത്രം ഞാൻ ത്യജിച്ചു. സ്വന്തമാണെന്ന് കരുതിയതെല്ലാം നിനക്കായി മാത്രം ഞാൻ ത്യജിച്ചു. പിന്തിരിഞ്ഞൊരു നാളും നോക്കില്ല ഞാൻ, പൂർണ്ണമായി എന്നെ നൽകിയതല്ലേ. സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി
സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെയും അവിടുത്തെ തിരുസഭ മുഴുവൻ്റെയും നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്ന കാഴ്ചദ്രവ്യങ്ങൾ കരുണയോടെ കടാക്ഷിക്കണമേ. വിശുദ്ധമായ ഈ കൈമാറ്റം വഴി ഞങ്ങളുടെ പാപബന്ധനങ്ങൾ അഴിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. കർത്താവ് നിങ്ങളോട് കൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിനും നന്ദി പ്രകാശിപ്പിക്കാം. അതുചിതവും ന്യായവുമത്രേ. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. ശാരീരിക ഉപവാസത്താൽ അങ്ങ് ദുർഗുണങ്ങൾ അമർത്തുകയും മനസ്സുയർത്തുകയും പുണ്യഫലങ്ങൾ വർഷിക്കുകയും ചെയ്യുന്നുവല്ലോ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി മാലാഖമാർ അങ്ങേ പ്രാപകം വാഴ്ത്തുകയും അധീശന്മാർ ആരാധിക്കുകയും ആധികാരികന്മാർ ഭയഭക്തിപൂർവം നിലകൊള്ളുകയും ചെയ്യുന്നു. സ്വർഗവും സ്വർഗീയ ശാക്തികന്മാരും ധന്യരായ സെറാഫുകളും ആഹ്ലാദഭരിതരായൊന്നു ചേർന്ന് ആഘോഷിക്കുന്നു. അവരോടൊത്ത് ഞങ്ങളുടെ സ്വരവും ചേരാൻ അനുവദിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളും അങ്ങേ പ്രകീർത്തിക്കുന്നു. പരിശുദ്ധൻ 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 സൈന്യങ്ങൾ തൻ കർത്താവാ ദൈവം പരിശുദ്ധൻ. സൈന്യങ്ങൾ തൻ കർത്താവാ ദൈവം പരിശുദ്ധൻ. നിരുപമങ്ങേ മഹിമകളാ നിറഞ്ഞു മഹിയും ഹിണ്ടലവും അത്യുന്നതങ്ങളിൽ ഹോസാന അത്യുന്നതങ്ങളിൽ ഹോസാന അത്യുന്നതങ്ങളിൽ ഹോസാന അത്യുന്നതങ്ങളിൽ ഹോസാന. കർത്താവിൻ തിരുനാമത്തിൽ വരുവോനേറ്റം ധന്യനുമാ അത്യുന്നതങ്ങളിൽ ഹോസാന അത്യുന്നതങ്ങളിൽ ഹോസാന അത്യുന്നതങ്ങളിൽ ഹോസാന അത്യുന്നതങ്ങളിൽ ഹോസാന. കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കേണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ
അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്നു വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്കു വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എന്റെ ശരീരമാകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്നു കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്കു വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എന്റെ രക്തത്തിന്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇതു നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിന്റെ രഹസ്യം. കർത്താവേ, നിൻ മരണം പ്രഖ്യാപിക്കുന്നു, നിന്നുത്ഥാനം ഞങ്ങൾ വിശ്വസിക്കുന്നു, നിന്നാഗമനം ഞങ്ങൾ കാത്തിരിക്കുന്നു, നിന്നാഗമനം ഞങ്ങൾ കാത്തിരിക്കുന്നു. ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും ഞങ്ങളെ അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേർന്ന് ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പോൾ ആൻ്റണി മുല്ലശ്ശേരി മെത്രാനോടും വൈദികഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ. ഈ ലോകത്തിൽ നിന്നും അങ്ങേ പക്കലേക്ക് വിളിച്ച അങ്ങേ ദാസർ ലൂയിസ് പാപ്പച്ചനെയും തങ്കമ്മ പാപ്പച്ചനെയും ഓർക്കണമേ. അങ്ങേ പുത്രൻ്റെ മരണത്തിന് സദൃശ്യമായി അവിടുത്തോടൊന്നായി തീർന്ന ഇവരെ അവിടുത്തെ ഉത്ഥാനത്തിലും ഒന്നാക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്രകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങോർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യോസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടും ഒത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശുക്രിസ്തു വഴി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും
എന്നും എന്നേക്കും. ആമേൻ. രക്ഷാകരമായ കൽപ്പനകളാൽ ബോധ്യരായും ദിവ്യോപദേശത്താലുകൾക്കെതിരായും നിർഭയം നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളേവരെയും മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർ നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത് കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്തങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കഴിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടുള്ളണമേ. ആമേൻ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുന്നു. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങൾക്കു ശാന്തി നൽകണമേ. ഞങ്ങൾക്കു ശാന്തി നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
മഹത്വത്തിലെന്നെ ചേർക്കുന്നവൻ, മാറാത്തവൻ, ചിറകിൽ മറയ്ക്കുന്നവൻ, മഹത്വത്തിലെന്നെ ചേർക്കുന്നവൻ. ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീയെന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീയെന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് അമർത്യതയുടെ അച്ചാരമാകാൻ അങ്ങ് തിരുവുള്ളമായത് നിത്യരക്ഷയുടെ സഹായമായി ഭവിക്കാൻ കഴിയണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. കർത്താവ് നിങ്ങളോട് കൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിനു നന്ദി. സ്വർഗീയ ചൈതന്യനിറവിൽ നിറവിൽ ആത്മീയ സന്തോഷം നൽകാൻ കരുണാർദ്ര ഹൃദയനാമീശോ എനിക്കായി കൈകെട്ടി നിന്നു. സ്വർഗ
സ്വർഗീയ ചൈതന്യ നിറവിൽ ആത്മീയ സന്തോഷം നൽകാൻ കരുണാദ്രഹൃദയനാം ഈശോ എനിക്കായി കൈകെട്ടി നിന്നു. ആലയം തുയ്യം ദേവാലയം കൈകെട്ടീശോയിൻ തീർത്ഥാലയം. ആലയം തുയ്യം ദേവാലയം കൈകെട്ടീശോയിൻ തീർത്ഥാലയം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്